പ്രിയ വിദ്യാർത്ഥികളെ സെക്കൻഡ് ഇയർ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷന്റെ അഞ്ചാമത്തെ ചാപ്റ്ററായ വെബ് ഡിസൈനിങ് യൂസിംഗ് HTMLന്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഈ ചാപ്റ്ററിന്റെ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞത് ലിസ്റ്റുകളെ കുറിച്ചാണ് അല്ലേ. നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട ലിസ്റ്റുകളുണ്ടെന്ന് പറഞ്ഞു, ഓർഡേർഡ് ലിസ്റ്റ്, അൺഓർഡേർഡ് ലിസ്റ്റ്, പിന്നെ ഡെഫിനിഷൻ ലിസ്റ്റ്. മൂന്ന് തരം ലിസ്റ്റുകളെ കുറിച്ച് പറഞ്ഞു, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിന്റെ ടാഗുകളെ കുറിച്ചും ആട്രിബ്യൂട്ട്സിനെ ഒക്കെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ഓർഡേർഡ് ലിസ്റ്റും അൺഓർഡേർഡ് ലിസ്റ്റ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്ന നെസ്റ്റഡ് ലിസ്റ്റിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ചിലപ്പം എക്സാമിന് ചിലപ്പോൾ നാല് ടൈപ്പ് ഓഫ് ലിസ്റ്റ് ഏതാന്നൊക്കെ ചോദിച്ചാൽ, സാർ നമ്മൾ പഠിപ്പിക്കുമ്പോൾ മൂന്ന് ലിസ്റ്റുകളാണ്, ഓർഡേർഡ്, അൺഓർഡേർഡ് ആൻഡ് ഡെഫിനിഷൻ. ഇനി ചിലപ്പോൾ എക്സാമിന് എങ്ങാനും ചിലപ്പോൾ ഇങ്ങനെ പേരെഴുതാൻ വേണ്ടി രണ്ട് മാർക്കിന് ചോദിക്കണം, നാല് ലിസ്റ്റുകൾ ഏതൊക്കെയാണ് ചോദിച്ചാൽ നാലാമത്തായിട്ട് നെസ്റ്റഡ് ലിസ്റ്റിന്റെ പേര് പറയാവുന്നതാണ്. ഓക്കെ, അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല, ഇനി ഇൻ കേസ് ചോദിച്ചാൽ ഒന്ന് പറഞ്ഞെന്ന് മാത്രം. ഓക്കെ, അപ്പൊ അങ്ങനെ ലിസ്റ്റുകളെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി ആ ചാപ്റ്ററിൽ തന്നെ അടുത്ത ഒരു കാര്യമാണ് നമുക്കൊക്കെ ഒത്തിരി ഉപകാരം വരുന്നത്, ഒത്തിരി വെബ്സൈറ്റുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വെബ് പേജുകളൊക്കെ വരുന്ന വെബ്സൈറ്റുകളിൽ പ്രധാനമായിട്ടും ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതിനെയാണ് ഹൈപ്പർ ലിങ്ക്സ് എന്ന് പറയുക. ഓക്കെ, ക്രിയേറ്റിംഗ് ലിങ്ക്സ് അല്ലെങ്കിൽ ഹൈപ്പർ ലിങ്ക്. അപ്പൊ കോമൺ ആയിട്ട് നമ്മൾ വെബ്സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ ഷോർട്ടാക്കി അതിനെ ലിങ്ക് എന്ന് മാത്രമേ പറയാറുള്ളൂ, പക്ഷെ അതിന്റെ ശരിയായ പേര് എന്ന് പറയുന്നത് ഹൈപ്പർ ലിങ്ക് എന്നാണ്. ഓക്കെ, അപ്പൊ ലിങ്ക് ഒരു വെബ്സൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ലിങ്ക് എന്താണെന്ന് ചോദിച്ചാലോ അല്ലെങ്കിൽ ഹൈപ്പർ ലിങ്ക് എന്താണെന്ന് ചോദിച്ചാലോ രണ്ടും ഒരേ കാര്യം തന്നെയാണ്. ഇപ്പൊ നമ്മൾ ഈ വെബ്സൈറ്റ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഇപ്പം ഒരു വെബ്സൈറ്റ് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നമ്മളൊരു നിർദ്ദേശം കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ പറയും, ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക എന്നാണ് നമ്മൾ പറയുക അല്ലേ. അപ്പൊ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറെ എന്തെങ്കിലും ഒരു വെബ് പേജുമായിട്ട് ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും, ചിലപ്പോൾ വേറൊരു വെബ് പേജ് ആവാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഒരു കണ്ടന്റ് ആവാം, ഒരു ലിസ്റ്റ് ആവാം അല്ലേ, അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഓപ്പൺ ആയി കിട്ടും, പുതിയൊരു ഭാഗത്തേക്ക് നമ്മൾ മാറും. അപ്പൊ നിൽക്കുന്ന ആ കറണ്ട് സംഭവത്തിൽ നിന്നല്ല, അതിൽ നിന്ന് മാറി വേറൊരു, ചിലപ്പോൾ ആ വെബ് പേജിൽ തന്നെ വേറൊരു സംഭവമായിരിക്കും അല്ലെങ്കിൽ വേറൊരു വെബ് പേജിലേക്കായിരിക്കാം. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യത്തിലേക്ക് അത് റീഡയറക്ട് ചെയ്യും. നമുക്ക് പരിചയമുള്ള കാര്യമാണ്, നമ്മളൊക്കെ വെബ്സൈറ്റ് പലപ്പോഴായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള ലിങ്കുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ ഹൈപ്പർ ലിങ്ക് എന്ന് പറയുക. അപ്പൊ പേരൊന്ന് പരിചയിച്ചു വെക്കുക, ഹൈപ്പർ ലിങ്ക്. ഇനി ഹൈപ്പർ എന്നുള്ളത് നമുക്കറിയാം, നമ്മൾ പ്രോട്ടോക്കോളുകളൊക്കെ പറഞ്ഞപ്പോൾ ഹൈപ്പർ ടെക്സ്റ്റ് ട്രാൻസ്ഫർ പ്രോട്ടോക്കോൾ ഒക്കെ പറഞ്ഞിരുന്നു അല്ലേ. അപ്പൊ അവിടെ വേർഡ് ഹൈപ്പർ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് റിലേറ്റഡ് ടു വെബ് പേജ് എന്ന് നമ്മൾ അന്നേ പറഞ്ഞിരുന്നു. അപ്പൊ വെബ് പേജുകളുടെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഹൈപ്പർ ലിങ്കുകൾ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ഏതായാലും അത് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പം ഹൈപ്പർ ലിങ്കുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഈ സെക്ഷനിൽ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യം എന്താണ് ഹൈപ്പർ ലിങ്ക് എന്നുള്ളതിന്റെ ഒരു ഡെഫിനിഷൻ നമ്മളോട് ഇപ്പൊ എക്സാമിനൊക്കെ ചോദിക്കുകയാണ്, എന്താണ് ഹൈപ്പർ ലിങ്ക്. ഒരു വെബ് പേജിനെ സംബന്ധിച്ചിടത്തോളം ഹൈപ്പർ ലിങ്ക് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എങ്ങനെ അതിനെ ഡിഫൈൻ ചെയ്യും. ഓക്കെ, അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഒരു ഹൈപ്പർ ലിങ്ക് എന്ന് പറഞ്ഞാൽ അത് ഒരു ടെക്സ്റ്റോ ഒരു ഇമേജോ അല്ലെങ്കിൽ ഒരു വെബ് പേജിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ HTML ഡോക്യുമെന്റിലെ ഒരു എലമെന്റോ ആയിരിക്കാം. ഓക്കെ, ശ്രദ്ധിക്കുക, ഒരു ഹൈപ്പർ ലിങ്ക് എന്ന് പറയുന്നത് ഒരു ടെക്സ്റ്റ് ആവാം, ഒരു ഇമേജ് ആവാം, ഒരു HTML എലമെന്റ് ആവാം. ഇതിൽ മൂന്ന് ഏത് വേണമെങ്കിലും ആവാം. ഇനിയോ നമ്മൾ ആ ഇതിൽ ക്ലിക്ക് ചെയ്താൽ ടെക്സ്റ്റോ ഇമേജോ HTML എലമെന്റോ ഇതിൽ ഏത് വേണമെങ്കിലും ആവാം. അപ്പൊ അങ്ങനെ ഒരു സംഭവം അവിടെ കൊടുത്തിട്ടുണ്ട്, നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്താൽ അത് ക്ലിക്ക് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി അതിനുണ്ടാവും. സാധാരണ ടെക്സ്റ്റിലോ ഇമേജിലോ നമുക്ക് ക്ലിക്ക് ചെയ്താൽ ഒരു ആക്ഷൻ നടക്കില്ല അല്ലെ, അല്ലെങ്കിൽ വെറുതെ കൊണ്ടേ മൗസ് പോയിന്റ് ക്ലിക്ക് ചെയ്യാന്നല്ലാതെ നമ്മൾ അതിൽ കൊണ്ടുപോയി ക്ലിക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടെന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവുക. നമ്മൾ അതിന്റെ മുകളിൽ കർസർ പോയിന്റർ കൊണ്ടുവെക്കുമ്പോൾ അതിന്റെ ഐക്കൺ എന്ന് പറയുന്നത് ഇങ്ങനെ ആയിട്ട് മാറും അല്ലെ, ഒരു ചൂണ്ടുവിരലും മാത്രം മുകളിലേക്ക് ഇങ്ങനെ പോയിന്റ് ചെയ്തിട്ട് ബാക്കി ഫിംഗേഴ്സ് എല്ലാം ഇങ്ങനെ ഡൗൺ ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരു ഐക്കണായിട്ട് അത് മാറും. സാധാരണ രീതിയിൽ അങ്ങനെയാണ് ചിലവരൊക്കെ ഐക്കൺ മാറ്റി വെക്കാറുണ്ട്, എന്നിരുന്നാൽ പോലും കോമൺ ആയിട്ടുള്ള ഒരു ഐക്കൺ അങ്ങനെയാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, അതിൽ ക്ലിക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ടെന്നാണ് അർത്ഥം. അപ്പൊ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് മറ്റൊരു വെബ് പേജിലേക്കോ അല്ലെങ്കിൽ ആ വെബ് പേജിലെ തന്നെ മറ്റൊരു സെക്ഷനിലേക്കോ, ചിലപ്പോൾ അതൊരു വലിയ വെബ് പേജാവും, കുറേ കണ്ടന്റുകൾ സ്ക്രോൾ ചെയ്യാൻ പാകുന്നതിന് ഇത് വലിയ കണ്ടന്റ് ഉള്ള ഒരു വെബ് പേജാവും. ഇപ്പൊ നമ്മളിപ്പോൾ മോൾ ഭാഗത്താണ് നിൽക്കുന്നത്, അപ്പൊ ഇവിടുന്ന് താഴെ ഭാഗത്തേക്ക് ഒറ്റടിക്കുക, നമ്മൾ സ്ക്രോൾ ചെയ്യാതെ തന്നെ ഒറ്റടിക്ക് പോകണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഹൈപ്പർ ലിങ്ക് കൊടുക്കാം. അപ്പൊ ഒന്നുകിൽ ആ വെബ് പേജിലെ തന്നെ മറ്റൊരു സെക്ഷനിലേക്കോ, അല്ല എങ്കിൽ എന്റെ വലിയ ഡിഫറെന്റ് ആയ മറ്റൊരു വെബ് പേജിലേക്കോ അല്ലെങ്കിൽ വെബ്സൈറ്റിലേക്കോ ഒക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ് ഹൈപ്പർ ലിങ്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഹൈപ്പർ ലിങ്ക് ആയിട്ട് വർക്ക് ചെയ്യുന്ന ടെക്സ്റ്റ് ആണ് എങ്കിൽ, സാധാരണ നമ്മളൊരു HTML ഡോക്യുമെന്റിൽ ഒരു ടെക്സ്റ്റ് കൊടുത്താൽ അത് ബ്ലാക്ക് കളറിലാണ് ഉണ്ടാവുക അല്ലെ, നമ്മൾ കളർ ഒന്നും മാറ്റിയിട്ടില്ല എങ്കിൽ അത് ബ്ലാക്ക് കളറിലാണ് ഉണ്ടാവുക.
default ആയിട്ട് നമ്മൾ ഒരു ഹൈപ്പർലിങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ബ്ലൂ കളറിലാണ് ഉണ്ടാവുക നമ്മൾ എ ലിങ്ക് വി ലിങ്ക് ലിങ്ക് എന്നൊക്കെ ഉള്ള ആട്രിബ്യൂട്ട്സ് പറഞ്ഞു ഓർക്കുന്നുണ്ടോ ബോഡി ടാഗുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു അവിടെ നമ്മൾ ലിങ്കിന്റെ പ്രത്യേകത നമ്മൾ ആക്റ്റീവ് ലിങ്ക് വിസിറ്റഡ് ലിങ്ക് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു അല്ലേ അപ്പൊ അവിടെയൊക്കെ കളറിനെ കുറിച്ചൊക്കെ പറഞ്ഞാ അപ്പൊ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരു ലിങ്കിനെ നമ്മൾ ക്രിയേറ്റ് ഒരു ലിങ്ക് ക്രിയേറ്റ് ചെയ്താൽ അതിന്റെ ഡീഫോൾട്ട് ആയിട്ടുള്ള കളർ എന്ന് പറയുന്നത് ബ്ലൂ കളറിലായിരിക്കും ഉണ്ടാകുക അപ്പൊ അത് ഒരു ഹൈപ്പർ ലിങ്ക് ആണെന്ന് ആ കളർ കൊണ്ട് തന്നെ മനസ്സിലാക്കാം പിന്നെ നമ്മുടെ കർസർ പോയിന്റർ അവിടെ കൊണ്ടുവച്ചാൽ അത് സാധാരണ ആരോ പോയിന്റർ മാറിയിട്ട് ഇങ്ങനെ ഈ ഒരു ഷേപ്പിലുള്ള ഒരു ഐക്കണായിട്ട് അത് മാറാറുണ്ട് കർസർ പോയിന്ററിന്റെ ഐക്കൺ അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഓക്കെ അപ്പൊ എന്താണ് ഡെഫിനിഷൻ എന്ന് പറയുന്നത് ഒരു ഹൈപ്പർ ലിങ്ക് എന്ന് പറഞ്ഞാൽ ഒരു ടെക്സ്റ്റോ ഇമേജോ അല്ലെങ്കിൽ ഒരു എച്ച് ടി എം എൽ എലമെന്റോ ആണ് നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ആ എച്ച് ടി എം എൽ എലമെന്റിലോ ഇമേജിലോ ടെക്സ്റ്റിലോ ക്ലിക്ക് ചെയ്താൽ നമ്മളെ അത് മറ്റൊരു വെബ് പേജിലേക്കോ അല്ല എങ്കിൽ ആ വെബ് പേജ് തന്നെ മറ്റൊരു സെക്ഷനിലേക്കോ കൊണ്ടുപോകും അത്തരം കാര്യങ്ങളെയാണ് നമ്മൾ ഹൈപ്പർ ലിങ്ക് എന്ന് പറയാം ഇനി കുറച്ചുകൂടെ അത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ അൻ എച്ച് ടി എം എൽ എലമെന്റ് ക്യാൻ ബി അൻ എച്ച് ടി എം സോറി ഹൈപ്പർ ടെക്സ്റ്റ് ക്യാൻ ബി അൻ എച്ച് ടി എം എൽ എലമെന്റ് ഇമേജ് ഓർ എ ടെക്സ്റ്റ് വെൻ വി ക്ലിക്ക് ഓൺ ഇറ്റ് ഇറ്റ് വിൽ റീഡയറക്ട് ടു അനദർ വെബ് പേജ് ഓർ എ സെക്ഷൻ ഓഫ് ദി സെയിം ഡോക്യുമെന്റ് അപ്പൊ ഒരു ഇമേജോ ടെക്സ്റ്റോ എലമെന്റോ ആകാം നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്താൽ അത് നമ്മളെ മറ്റൊരു വെബ് പേജിലേക്കോ അല്ല എങ്കിൽ ആ വെബ് പേജിലെ തന്നെ ആ ഡോക്യുമെന്റിലെ തന്നെ മറ്റൊരു സെക്ഷനിലേക്കോ നമ്മളെ റീഡയറക്ട് ചെയ്യും റീഡയറക്ട് ചെയ്യുന്ന വെച്ചാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഡയറക്ട് ചെയ്ത് കൊണ്ടുപോകും എന്നർത്ഥം അത്തരം കാര്യങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുക ഹൈപ്പർ ലിങ്ക് എന്ന് പറയുക ഡെഫിനിഷൻ മനസ്സിലായി വിചാരിക്കുന്നു ഇനി അതിന് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു രീതിയിലൊരു എക്സ്പ്ലനേഷൻ ആണ് ഹൈപ്പർ ലിങ്ക്സ് ഹെൽപ്സ് ദ യൂസേഴ്സ് ടു നാവിഗേറ്റ് ബിറ്റ്വീൻ വെബ് പേജസ് ഹൈപ്പർ ലിങ്ക് ഹെൽപ്സ് ദ യൂസേഴ്സ് യൂസേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നു എങ്ങനെ നാവിഗേറ്റ് ബിറ്റ്വീൻ വെബ് പേജസ് വെബ് പേജുകൾക്കിടയിലൂടെ നാവിഗേറ്റ് ചെയ്യാൻ നാവിഗേറ്റ് ചെയ്യാൻ നാവിഗേറ്റർ എന്നൊക്കെ പറയുന്നത് എന്താ അതൊരു ഷർട്ടിന്റെ ഒക്കെ ബ്രാൻഡ് അല്ല നാവിഗേറ്റർ എന്ന് പറയുന്ന ഈ കപ്പൽ സഞ്ചാരികളെയാണ് നമ്മൾ നാവിഗേറ്റർ എന്ന് പറയും പണ്ട കാലത്തൊക്കെ പോകാനായിട്ടുണ്ടായിരുന്നു ഇപ്പൊ അത്ര നാവിഗേറ്റേഴ്സ് ഒക്കെ കുറവാണ് എന്തുവായി അപ്പം നാവിഗേഷൻ കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ നമ്മൾ അറയുടെ കേസിലൊക്കെ പറഞ്ഞു വെച്ചാൽ നാവിഗേഷൻ എന്നുള്ളത് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ ഓരോ എലമെന്റിൽ കൂടെയും ട്രാവൽ ചെയ്യുന്നത് തന്നെയാണ് നമ്മൾ നാവിഗേഷൻ എന്നുള്ള രീതിയിൽ പറഞ്ഞത് അറേ ട്രാവൽസിന്റെ ഭാഗമായിട്ട് പറഞ്ഞിരുന്നു നാവിഗേഷൻ ബിറ്റ്വീൻ ഫസ്റ്റ് എലമെന്റ് ടു ദ ലാസ്റ്റ് എലമെന്റ് ടു ഓൾ എലമെന്റ്സ് അതിനെയാണ് അറേ ട്രാവൽസൽ എന്ന് പറഞ്ഞതെന്നൊക്കെ നമ്മൾ എന്ന് പറഞ്ഞത് പോലെ ഇവിടെ നാവിഗേഷൻ ഉദ്ദേശിക്കുന്ന എത്രയോ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ പോവുക എന്നുള്ളതാണ് ഇപ്പൊ നാവിഗേറ്റിംഗ് ബിറ്റ്വീൻ വെബ്സൈറ്റ്സ് എന്ന് പറയുമ്പോൾ ഒരു വെബ്സൈറ്റിൽ നിന്നും മറ്റൊരു വെബ്സൈറ്റിലേക്ക് നമ്മളെ ട്രാവൽ ചെയ്യാൻ വേണ്ടി റീഡയറക്ട് ചെയ്യാൻ വേണ്ടി അത് സഹായിക്കുന്നു എന്നുള്ളതാണ് നാവിഗേഷൻ ഉള്ള വേർഡിൽ അധികം കൺഫ്യൂസ് ഒന്നും ആവേണ്ട ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു അത്രേ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ ഓക്കെ അപ്പം ഹൈപ്പർ ലിങ്ക് ഉണ്ട് എങ്കിൽ നമുക്ക് ഒരു വെബ് പേജിൽ നിന്നും മറ്റൊരു വെബ് പേജിലേക്കോ ഒരു വെബ്സൈറ്റിൽ നിന്നും മറ്റൊരു വെബ്സൈറ്റിലേക്കോ ഒക്കെ നമുക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ് ഹൈപ്പർ ലിങ്കിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഓക്കെ ഇനി ഈ ഹൈപ്പർ ലിങ്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടാഗ് ആണ് എ ടാഗ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ എ ആണ് ഉപയോഗിക്കുക അതൊരു കണ്ടെയ്നർ ടാഗ് ആണ് ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് ഉണ്ട് എ ടാഗ് എ ടാഗിന്റെ അതൊരു ഷോർട്ടാണ് അതിന്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് ആങ്കർ ടാഗ് എന്നാണ് പറയുക എ എൻ സി എച്ച് ഒ ആർ ആങ്കർ ടാഗ് ഒരു ആങ്കർ ടാഗ് എന്നുള്ള ഒരു പേര് ഇതിന് ഒരു പക്ഷേ കൊടുക്കാൻ കാരണം നമ്മളിവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു നാവിഗേഷൻ എന്നൊക്കെ പറഞ്ഞു കപ്പൽ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ട് കപ്പലുകൾക്കാണ് പ്രധാനമായിട്ടും ആങ്കേഴ്സ് ഉണ്ടാവുക ഈ പരിപാടിയുടെ ആങ്കേഴ്സ് അല്ല അല്ലാതെ നങ്കൂരം ഇടുക എന്നൊക്കെ പറയുക ഇതിന്റെ ഒരു ആങ്കർ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ഇങ്ങനെ അറ്റഭാഗത്ത് ഇങ്ങനെ രണ്ട് കൊമ്പ് പോലെ ഇങ്ങനെ വളഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത് കാരണം അത് നമ്മൾ ഇട്ടിട്ട് അവിടെയും ലോക്ക് ചെയ്തിട്ടാണ് കപ്പലുകളോ അല്ലെ വലിയ ബോട്ടുകളൊക്കെ അങ്ങനെ മൂവ് ചെയ്യാതെ പിടിച്ചു നിർത്തുക അല്ലെ അപ്പൊ അതിനെ ആങ്കേഴ്സ് എന്ന് പറയാം ഒരു പക്ഷെ അതുമായിട്ട് റിലേറ്റ് ചെയ്തൊക്കെ ഇട്ട പേരാവാം എന്തുമായിക്കോട്ടെ അതിന് കൊടുത്തിരിക്കുന്ന പേര് ആങ്കർ ടാഗ് എന്നാണ് അപ്പൊ ശ്രദ്ധിക്കുക നമ്മൾ ഹൈപ്പർ ലിങ്കുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടാഗ് ആണ് ആങ്കർ ടാഗ് അതിനെ റെപ്രസെന്റ് ചെയ്യുന്നത് എ എന്നുള്ള അക്ഷരം ഉപയോഗിച്ച് മാത്രമാണ് ആങ്കർ എന്ന് മുഴുവനായിട്ട് എഴുതുന്നില്ല എ എന്ന് മാത്രമേ എഴുതുന്നുള്ളൂ അതൊരു കണ്ടെയ്നർ ടാഗ് ആണ് ഓപ്പണിംഗ് ക്ലോസിംഗ് ടാഗുകളുണ്ട്
Okay, ini eight tag in the opening in closing in ulil kudukuna content ana, other element ava, image ava, text ava. Apa opening closing tag in the closing, sorry, opening anchor tag in the closing anchor tag in the edail namaka, or text vena angil kuduka, alang lori image vena angil kuduka, alang lori material in lori HTML element vena angil kuduka. നമ്മള് ഒരു ടെക്സ്റ്റ് കൊടുത്താൽ അതെന്താണ് അതൊരു നീല കളറിൽ നമ്മളെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും അവിടെ കൊണ്ടുപോയി നമ്മൾ കർസർ പോയിന്റ് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഐക്കൺ ആയിട്ട് അത് മാറും നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്യാം അപ്പൊ നമ്മൾ അതിന് അനുബന്ധമായിട്ട് ഏത് സൈറ്റോ ഏത് വെബ് പേജ് ആണോ കൊടുത്തിരിക്കുന്നത് അങ്ങോട്ട് അത് റീഡയറക്ട് ചെയ്യും ഒരു പിക്ചർ ആണ് നമ്മൾ കൊടുക്കുന്നത് ഒരു ഇമേജ് ആണ് കൊടുക്കുന്നത് എങ്കിൽ നീല കളറിലൊന്നും വരുത്തൊന്നുമില്ല അതൊരു ഇമേജ് ആയിട്ട് തന്നെ നിൽക്കും നമ്മൾ അവിടെ കൊണ്ടുപോയി കർസർ പോയിന്റ് വെക്കുമ്പോൾ സാധാരണ ആരോയിൽ നിന്ന് മാറി ഈ ഒരു ഐക്കൺ ആയിട്ട് അത് മാറും എന്നർത്ഥം ഇനി മറ്റേതെങ്കിലും എലമെന്റ് ആണ് കൊടുക്കുന്നതെങ്കിൽ ആ എലമെന്റ് എന്ത് തരത്തിലുള്ള എലമെന്റ് ആണ് എന്നതിന് അടിസ്ഥാനത്തിൽ അത് വേറെ ഏതെങ്കിലും ഗ്രാഫിക്സ് ആണോ ചിലപ്പോൾ വീഡിയോ ഒക്കെ ആയിരിക്കാം അല്ലെങ്കിൽ മെയിൽ അഡ്രസ് ഒക്കെ വേണമെങ്കിൽ കൊടുക്കാൻ വേണ്ടിയുള്ള കൊടുക്കാം അങ്ങനെയൊക്കെ ആണെങ്കിൽ അത്തരത്തിലുള്ള എലമെന്റിനനുസരിച്ച് അത് ടെക്സ്റ്റ് ഫോർമാറ്റിലുള്ള എലമെന്റ് ആണെങ്കിൽ അതൊരു നീല കളർ നമുക്ക് കാണാം അല്ലെങ്കിൽ നീല കളർ വന്നെന്ന് വരില്ല ഓക്കെ അപ്പം ആങ്കർ ടാഗിന്റെ ഓപ്പണിങ്ങിനും ക്ലോസിംഗിനും ഇടയിൽ കൊടുക്കുന്ന ആ കണ്ടന്റ് ടെക്സ്റ്റോ ഇമേജോ ഏതെങ്കിലും ഒരു HTML എലമെന്റോ അതാണ് ഒരു ഹൈപ്പർ ടെക്സ്റ്റ് എലമെന്റ് ആയിട്ട് അവിടെ വർക്ക് ചെയ്യുക ശ്രദ്ധിക്കുക ഹൈപ്പർ ടെക്സ്റ്റ് എലമെന്റ് ഹൈപ്പർ ടെക്സ്റ്റ് എലമെന്റ് എന്ന് പറയുമ്പോൾ ഹൈപ്പർ ടെക്സ്റ്റിന്റെ ആങ്കർ ടാഗിന്റെ ഉള്ളിൽ കൊടുക്കുന്ന എലമെന്റിനെയാണ് ഹൈപ്പർ ടെക്സ്റ്റ് എലമെന്റ് എന്ന് പറയുക അതിലാണ് നമുക്ക് ക്ലിക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ടാകുക വേറെ എവിടെയുമല്ല അപ്പം ഈ ആങ്കർ ടാഗിന്റെ ഉള്ളിൽ കൊടുക്കുന്ന കണ്ടന്റിന്റെ മുകളിലാണ് നമുക്ക് ക്ലിക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ടാക്കുക ക്ലിയർ ഇനി ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ എങ്ങോട്ട് പോകണം എങ്ങനെ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റ് ഭാഗങ്ങളായിട്ട് നമ്മളത് ഡിഫൈൻ ചെയ്ത് കൊടുക്കണം അതിലേക്ക് വരാം ഓക്കെ അപ്പൊ ക്ലിയർ ആയല്ലോ അപ്പൊ ആങ്കർ ടാഗാണ് അതിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഹൈപ്പർ ലിങ്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അതൊരു കണ്ടെയ്നർ ടാഗാണ് ഈ കണ്ടെയ്നർ ടാഗിന്റെ ഉള്ളിൽ കൊടുക്കുന്ന കണ്ടന്റ് ആണ് നമുക്ക് ക്ലിക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി തരുന്നത് ഓക്കെ ആ കണ്ടന്റിന്റെ മുകളിലാണ് നമുക്ക് ക്ലിക്ക് ചെയ്യാൻ സാധിക്കുക ഇനി ആങ്കർ ടാഗിന് എ ടാഗിന് പ്രധാനമായിട്ടും രണ്ട് ആട്രിബ്യൂട്ട്സ് ആണുള്ളത് എ ടാഗിന് രണ്ട് ആട്രിബ്യൂട്ട്സ് ആണുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആട്രിബ്യൂട്ടാണ് എച്ച് റഫ് എന്ന് പറയുന്നത് എച്ച് ആർ ഇ എഫ് എച്ച് റഫ് അതിന്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് ഹൈപ്പർ ലിങ്ക് റെഫറൻസ് എന്നാണ് അതിനെ ഷോർട്ടാക്കി എഴുതുന്നതാണ് എച്ച് റഫ് എന്നുള്ളത് ശ്രദ്ധിക്കുക എച്ച് ക്യാപിറ്റലാണ് ബാക്കിയെല്ലാം സ്മോൾ ലെറ്റർ ആണ് ഹൈപ്പർ ലിങ്ക് റെഫറൻസ് എന്നതിന്റെ ഭാഗമായിട്ടുള്ള എച്ച് റഫ് എന്നുള്ള ഒരു ആട്രിബ്യൂട്ട് ഉണ്ട് രണ്ടാമത്തെ ആട്രിബ്യൂട്ടാണ് നെയിം എന്നുള്ള ആട്രിബ്യൂട്ട് അതത്ര കോമൺ അല്ല നമുക്ക് ഒരു പ്രത്യേക ഹൈപ്പർ ലിങ്കിങ്ങിന് വേണ്ടി മാത്രം ഇന്റേണൽ ഹൈപ്പർ ലിങ്കിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഹൈപ്പർ ലിങ്കിങ് ആണ് പക്ഷെ എച്ച് റഫ് എന്ന് പറയുന്നത് ഹൈപ്പർ ലിങ്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും എച്ച് റഫ് നമ്മൾ ഉപയോഗിക്കണം ഐ എം ജി ടാഗിന്റെ കൂടെ നിർബന്ധമായിട്ടും എസ് ആർ സി ഉപയോഗിക്കണം എന്ന് പറയുന്നത് പോലെ എ ടാഗിന്റെ കൂടെ ആങ്കർ ടാഗിന്റെ കൂടെ നിർബന്ധമായിട്ടും ഉപയോഗിച്ചിരിക്കേണ്ട ഒരു ആട്രിബ്യൂട്ടാണ് എച്ച് റഫ് എന്ന് പറയുന്നത് എ ടാഗ് എവിടേക്ക് ഉപയോഗിക്കുന്നുണ്ടോ അവിടേക്ക് ഉപയോഗിക്കണം എന്നല്ല പക്ഷെ ഒരു ഹൈപ്പർ ലിങ്ക് ആയിട്ട് അത് വർക്ക് ചെയ്യണമെങ്കിൽ എച്ച് റഫ് നമുക്ക് ആവശ്യമാണ് അപ്പൊ എച്ച് റഫിന്റെ എക്സ്പാൻഷൻ ഞാൻ പറഞ്ഞു ഹൈപ്പർ ലിങ്ക് റെഫറൻസ് ആ ആട്രിബ്യൂട്ട് ഉപയോഗിക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ യു ആർ എൽ ഓഫ് ദ വെബ് പേജ് ടു വേർ വി ആർ ടു റീഡയറക്ട് നമുക്ക് ഏത് വെബ് പേജിലേക്കാണോ റീഡയറക്ട് ചെയ്യേണ്ടത് ഞാൻ ഇപ്പൊ ഒരു വെബ് പേജിൽ നിൽക്കുന്നു എനിക്ക് മറ്റൊരു വെബ് പേജിലേക്ക് പോകണം ആ പോകേണ്ട വെബ് പേജ് ഏതാണോ അതിന്റെ യു ആർ എൽ ആണ് ഞാൻ എച്ച് റഫിന്റെ വാല്യൂ ആയിട്ട് കൊടുക്കേണ്ടത് ക്ലിയർ ഇപ്പൊ എച്ച് റഫ് എന്ന് പറയുന്നത് എനിക്ക് എങ്ങോട്ടാണോ റീഡയറക്ട് ചെയ്യേണ്ടത് ആ റീഡയറക്ട് ചെയ്യേണ്ട വെബ് പേജിന്റെയോ അല്ലെങ്കിൽ സെക്ഷന്റെയോ അഡ്രസ്സോ പേരോ ആണ് നമ്മളവിടെ യു ആർ എൽ ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ക്ലിയർ ഇനി നെയിം എന്നുള്ള ആട്രിബ്യൂട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ ഒരു പേജിൽ നിന്ന് മറ്റൊരു വെബ് പേജിലേക്ക് വേണമെങ്കിൽ പോവാം അല്ലെങ്കിൽ വലിയൊരു വെബ് പേജിന്റെ ഒരു ഭാഗത്ത് നിന്നും മറ്റൊരു ഭാഗത്തേക്ക് വേണമെങ്കിൽ പോവാം ഒരു വെബ് പേജിലെ തന്നെ ഒരു ഡോക്യുമെന്റിലെ തന്നെ ഒരു സെക്ഷനിൽ നിന്നും മറ്റൊരു സെക്ഷൻ ഇപ്പൊ മുകളിൽ നിന്ന് താഴേക്ക് അല്ലെങ്കിൽ താഴെ നിന്ന് മുകളിലേക്ക് അടിക്കാം അല്ലെങ്കിൽ ഇടയ്ക്ക് അവിടെ നിന്ന് ഭാഗത്ത് നിന്നും വേറൊരു സെക്ഷനിലേക്ക് അടിക്കാം ഒറ്റ പേജ് തന്നെ കുറേ കണ്ടന്റ് ഉള്ള ഒരു പേജ് ആകുമ്പോൾ നമുക്ക് അത്രയും സ്ക്രോൾ ചെയ്തെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് അങ്ങനെയും ലിങ്കിങ് കൊടുക്കാറുണ്ട് അപ്പൊ അങ്ങനെയാകുമ്പോൾ ഒരു വെബ് പേജിലെ തന്നെ മറ്റൊരു സെക്ഷനിലേക്ക് പോകാനാണ് എങ്കിൽ ആ ഒരു സെക്ഷന് നമ്മൾ അത്തരത്തിൽ റീഡയറക്ട് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെക്കുന്ന ഓരോ സെക്ഷനുകൾക്കും നമ്മൾ പ്രത്യേകം പേരുകൾ കൊടുക്കേണ്ടതായിട്ടുണ്ട് അതല്ല നമ്മൾ വേറെ വെബ് പേജിലേക്കാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വെബ് പേജിന് ഒരു പേരുണ്ടാവും നമ്മൾ പേര് കൊടുത്തിട്ടാണ് അത് സേവ് ചെയ്യുക അല്ലെ മറ്റൊരു വെബ് പേജ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനൊരു പേരുണ്ടാവും അത്തരത്തിൽ ഓരോ വെബ് പേജുകൾക്കും വെബ്സൈറ്റുകൾക്കും നമ്മൾ പേര് കൊടുത്തിട്ടുണ്ടാവും പക്ഷെ ഒരു വെബ് പേജിന്റെ അകത്ത് നമ്മൾ എഴുതുന്ന കണ്ടന്റുകൾക്ക് നമ്മൾ പ്രത്യേകമായിട്ട് പേരൊന്നും കൊടുക്കുന്നില്ല അല്ലേ
അപ്പോൾ ഇത്തരത്തിൽ ഒരു ഇന്റർണൽ ഹൈപ്പർലിങ്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സെക്ഷന് മാത്രമായിട്ട് ഒരു പേര് കൊടുക്കാം അങ്ങനെ പേര് കൊടുക്കുന്നതിനെയാണ് നമ്മൾ നെയിം എന്നുള്ള ആട്രിബ്യൂട്ട് ഉപയോഗിക്കുക അതെങ്ങനെ കൊടുക്കാമെന്നുള്ളതൊക്കെ എക്സാമ്പിൾ വഴി കാണിക്കാം അപ്പൊ അത്തരത്തിൽ ഒരു സെക്ഷന് പേര് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നെയിം എന്നുള്ള ആട്രിബ്യൂട്ട് ഉപയോഗിക്കുക രണ്ട് ആട്രിബ്യൂട്ട്സ് ആണ് പ്രധാനമായിട്ടുള്ളത് എച്ച്എഫ് അത് നമ്മൾ ഇങ്ങോട്ടാണ് റീഡയറക്റ്റോ ചെയ്യേണ്ടത് ആ വെബ്സൈറ്റിന്റെ വെബ് പേജിന്റെയോ യു ആർ എല്ലോ അല്ലെങ്കിൽ സെക്ഷൻ ഏതാണോ അതിന്റെ പേരോ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പേര് എങ്ങോട്ടാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എച്ച്എഫ് ഉപയോഗിക്കുക നെയിം എന്നുള്ള ആട്രിബ്യൂട്ട് നമുക്കൊരു സെക്ഷന് പേര് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക ഓക്കെ ഇനി അതിന്റെ ഒരു എക്സാമ്പിളോടെ ശ്രദ്ധിക്കുക ഒരു സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ ഒരു എക്സ്റ്റേണൽ മറ്റൊരു വെബ് പേജിലേക്ക് റീഡയറക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു എക്സാമ്പിൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കുക എ ടാഗ് ഓപ്പൺ ചെയ്യുന്നുണ്ട് എ അതിന്റെ അകത്ത് ഞാൻ എച്ച്എഫ് എന്നുള്ള ആട്രിബ്യൂട്ട് ഉപയോഗിക്കുന്നുണ്ട് എച്ച്എഫ് ഇസ് ഈക്വൽ ടു എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ഏതാണ്ട് ഒരു വെബ്സൈറ്റ് അഡ്രസ് ആണ് https://www.dhscekerala.gov.in DHSC നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ എന്നുള്ളതാണ് DHSC എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് ഷോർട്ട് ഫോം ആണ് അപ്പൊ DHSC ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റിന്റെ അഡ്രസ് ആണ് കൊടുത്തിരിക്കുന്നത് അപ്പൊ എച്ച്എഫിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റ് അഡ്രസ് ആണ് അതിനുശേഷം എ ടാഗിന്റെ ഓപ്പണിംഗ് ടാഗ് ക്ലോസ് ചെയ്തിരിക്കുന്നു ഏറ്റവും അവസാനം എ ടാഗിന്റെ ക്ലോസിംഗ് ടാഗ് നിങ്ങൾക്ക് കാണാം പക്ഷെ അതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് കാണാം എന്തെഴുതിയിട്ടുണ്ട് ഹയർ സെക്കൻഡറി എന്നുള്ളൊരു ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട് ഞാൻ പറഞ്ഞു ആങ്കർ ടാഗിന്റെ ഓപ്പണിംഗിനും ക്ലോസിംഗിന്റെയും ഇടയ്ക്ക് നമുക്കൊരു ടെക്സ്റ്റ് വേണമെങ്കിൽ കൊടുക്കാം ഇമേജ് വേണമെങ്കിൽ കൊടുക്കാം അല്ലെ ഏതെങ്കിലും ഒരു HTML എലമെന്റ് വേണമെങ്കിൽ കൊടുക്കാം അത്തരത്തിൽ നമ്മളൊരു ടെക്സ്റ്റ് ഫോർമാറ്റിൽ കൊടുത്തിരിക്കുന്ന കണ്ടന്റ് ആണ് ഇവിടെ ഹയർ സെക്കൻഡറി എന്നെഴുതിയിരിക്കുന്നത് അപ്പം ഞാൻ ഇതിനെ എക്സിക്യൂട്ട് ചെയ്യുമ്പം ഹയർ സെക്കൻഡറി എന്നുള്ള ഈ ടെക്സ്റ്റ് അവിടെ കാണാം അതൊരു നീല നിറത്തിലായിരിക്കും കാണാൻ സാധിക്കുക ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യാം അത് ക്ലിക്ക് ചെയ്യാൻ എനിക്ക് സാധിക്കും ക്ലിക്ക് ചെയ്താൽ അത് എങ്ങോട്ടാണ് പോവുക ഇതിപ്പോ ഒരു വെബ് പേജിലായിരിക്കും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവുക ഈ വെബ് പേജിൽ നിന്നും അത് ഈ പറഞ്ഞ DHSCKerala.gov.in എന്നുള്ള സൈറ്റിലേക്ക് അതിനെ റീഡയറക്ട് ചെയ്യും ഞാൻ ഇപ്പോൾ നിൽക്കുന്ന വെബ് പേജിൽ ഹയർ സെക്കൻഡറി എന്നുള്ള ഈ ടെക്സ്റ്റ് നീല നിറത്തിൽ ഡിസ്പ്ലേ ചെയ്യും അവിടെ കൊണ്ടുപോയി കഴ്സർ പോയിന്റർ വെച്ചാൽ അത് ഈ ഒരു സിമ്പിളായിട്ട് ഈ ഷേപ്പിലുള്ള ഒരു സിമ്പിളായിട്ട് മാറും എനിക്കതിൽ ക്ലിക്ക് ചെയ്യാം ക്ലിക്ക് ചെയ്താൽ ഇന്റർനെറ്റ് കണക്ഷൻ ഒക്കെ പ്രോപ്പർ ആണ് എങ്കിൽ അത് DHSCKerala എന്നുള്ള സൈറ്റിലേക്ക് അതിനെ റീഡയറക്ട് ചെയ്യും ക്ലിയർ അപ്പൊ ഈ എക്സാമ്പിളിൽ ശ്രദ്ധിക്കുക ഞാൻ www.dhscekerala.gov.in എഴുതിയതല്ല നീല കളറിൽ വരിക പകരം ആ രണ്ട് ആങ്കർ ടാഗിന്റെയും ഇടയിൽ കൊടുത്തിരിക്കുന്ന ഹയർ സെക്കൻഡറി എന്ന് എഴുതിയ ആ ടെക്സ്റ്റ് ആണ് അതാണ് ഹൈപ്പർ ടെക്സ്റ്റ് എലമെന്റ് എന്ന് പറയുന്നത് ക്ലിയർ ആയോ ഓക്കെ ഇനി നമുക്ക് പ്രധാനമായിട്ടും ഹൈപ്പർ ലിങ്കിങ് എന്ന് പറയുന്നത് അല്ലെ ലിങ്കിങ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണുള്ളത് ഇന്റേണൽ ലിങ്കിങ് ആൻഡ് എക്സ്റ്റേണൽ ലിങ്കിങ് രണ്ട് തരത്തിലാണ് ലിങ്കിങ് ഉള്ളത് ഇന്റേണൽ ലിങ്കിങ് ആൻഡ് എക്സ്റ്റേണൽ ലിങ്കിങ് അതെന്താണെന്ന് നമുക്ക് നോക്കാം ആദ്യം തന്നെ നമുക്ക് ഇന്റേണൽ ലിങ്കിങ്ങിലേക്ക് വരാം ഇന്റേണൽ ലിങ്കിങ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു വലിയ വെബ് പേജിലെ ഒരു സെക്ഷനിൽ നിന്നും മറ്റൊരു സെക്ഷനിലേക്ക് ആ പേജിലെ തന്നെ ഒരു ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് മോൾ ഭാഗത്തു നിന്ന് താഴ്ഭാഗത്തേക്ക് അല്ലെങ്കിൽ താഴ്ഭാഗത്തു നിന്ന് മോൾ ഭാഗത്തേക്ക് അത്തരത്തിലുള്ള ഒരു ലിങ്കിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞു അത്തരം ലിങ്കിങ്ങിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക ഇന്റേണൽ ലിങ്കിങ് ഒരു വെബ് പേജിന്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന ലിങ്കിങ് പ്രോസസ് അത് ആ വെബ് പേജിന് പുറത്തേക്ക് പോകുന്നില്ല പുറത്തുള്ള ഒരു വെബ് പേജിലേക്ക് ഒന്നും കണക്ഷൻ പോകുന്നില്ല ആ വെബ് പേജിന്റെ ഉള്ളിൽ തന്നെ സ്ക്രോള് ചെയ്ത് കളിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക ഇന്റേണൽ ലിങ്കിങ് എന്ന് പറയുക അപ്പൊ ഇന്റേണൽ ലിങ്കിങ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ അകത്ത് ഓരോ സെക്ഷനുകൾക്കും ഞാൻ പ്രത്യേകമായിട്ട് പേര് കൊടുത്തിട്ടുണ്ടാവണം അങ്ങനെ പേര് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏത് ആട്രിബ്യൂട്ട് ഉപയോഗിക്കുക നെയിം എന്നുള്ള ആട്രിബ്യൂട്ട് ഞാൻ ഉപയോഗിക്കുക ക്ലിയർ അപ്പൊ നിങ്ങളിവിടെ ഒരു എക്സാമ്പിൾ ശ്രദ്ധിക്കുക ഞാനൊരു ഇൻട്രഡക്ഷൻ ഒക്കെ എഴുതി പൊല്യൂഷനെ കുറിച്ചുള്ള ഒരു ഇൻട്രഡക്ഷൻ അവിടെ എഴുതുന്നുണ്ട് അതിനുശേഷം ആദ്യം ഔട്ട്പുട്ട് ശ്രദ്ധിക്കുക ഔട്ട്പുട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ആ കണ്ടന്റ് ശരിക്കും മനസ്സിലാവും ഇൻട്രഡക്ഷൻ എന്ന് പറഞ്ഞ് പൊല്യൂഷനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് അതിനുശേഷം വാട്ടർ പൊല്യൂഷൻ എയർ പൊല്യൂഷൻ എന്നുള്ള രണ്ട് പൊല്യൂഷൻസിനെ കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ ആ ഔട്ട്പുട്ടിൽ നിങ്ങൾക്ക് കാണാം മോൾ ഭാഗത്ത് ഇടയ്ക്ക് ഒരു എയർ പൊല്യൂഷൻ വാട്ടർ പൊല്യൂഷൻ എന്നുള്ള നീല കളറിൽ രണ്ട് ടെക്സ്റ്റ് എലമെന്റ് അടുപ്പിച്ചടുപ്പിച്ചാണ് എലമെന്റുകൾ കാണാം പിന്നെ ഏറ്റവും താഴെ ഗോ ടു ഇൻട്രഡക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നീല ടെക്സ്റ്റും കാണാം ഓക്കെ അപ്പൊ ആ മൂന്ന് കാര്യങ്ങളും എന്താണ് ഹൈപ്പർ ലിങ്ക് എലമെന്റുകളാണ് അതിൽ എയർ പൊല്യൂഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ
എനിക്ക് എന്ത് പറ്റും? ഇതിപ്പോ നമുക്ക് ഒറ്റ വിൻഡോയിൽ തന്നെ എയർ പൊല്യൂഷൻ വാട്ടർ പൊല്യൂഷൻ എല്ലാം കാണാൻ സാധിക്കുന്നതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നതിനാണ് അങ്ങനെ. പക്ഷെ ചിന്തിക്കുക, അതിന്റെ ഇടയ്ക്ക് കുറെ കണ്ടന്റുകൾ ഉണ്ടായിരുന്നു, എയർ പൊല്യൂഷനെയും വാട്ടർ പൊല്യൂഷൻ ഒക്കെ കുറെ താഴെയാണ് എക്സ്പ്ലെയിൻ. അപ്പൊ നമ്മൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയിരുന്ന് കണ്ടുപിടിക്കണം. അതിന് പകരം ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, കണ്ടന്റ് സ്ക്രോൾ ചെയ്ത് എയർ പൊല്യൂഷൻ എവിടെയാണോ അവിടെ വന്നത് സ്റ്റോപ്പ് ചെയ്യും. ഓക്കെ, അപ്പൊ ആ രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ എയർ പൊല്യൂഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത എയർ പൊല്യൂഷൻ വരുന്ന ഭാഗത്തേക്ക് സ്ക്രീൻ ഓട്ടോമാറ്റിക് ആയിട്ട് സ്ക്രോൾ ചെയ്ത് വന്നു നിൽക്കും. ഞാൻ വാട്ടർ പൊല്യൂഷനിൽ ക്ലിക്ക് ചെയ്താൽ അത് സ്ക്രോൾ ചെയ്ത് വാട്ടർ പൊല്യൂഷൻ എവിടെയാണോ കാണുന്നത് ആ ഭാഗത്തേക്ക് അത് സ്ക്രോൾ ചെയ്ത് വന്നു നിൽക്കും. ഇനി ഇതെല്ലാം റീഡ് ചെയ്ത് പേജിന്റെ അവസാനത്തിൽ അപ്പോഴാണ് എനിക്ക് ഒന്നുകൂടെ ഇൻട്രഡക്ഷൻ പാർട്ടിൽ ഒരു കാര്യം കാണണമെന്ന് തോന്നിയത്. അപ്പൊ ഞാൻ എനിക്ക് എന്ത് ചെയ്യാം, ആ ഗോ ടു ഇൻട്രഡക്ഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ എന്ത് ചെയ്യും, സ്ക്രോൾ അപ്പ് ചെയ്യും, അതായത് മുകളിലേക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും ആദ്യമുള്ള ഇൻട്രഡക്ഷൻ സെക്ഷനിൽ വന്നിരിക്കും. അപ്പൊ ഇൻട്രഡക്ഷൻ ആദ്യം എഴുതിയിട്ട് ഞാൻ ഗോ ടു ഇൻട്രഡക്ഷൻ എന്നുള്ളത് ആദ്യം കൊടുത്തിട്ട് കാര്യമില്ല, അത് അവസാനം അല്ലെങ്കിൽ ഈ സ്ക്രോളിംഗിൽ കുറച്ച് സ്ക്രോൾ ചെയ്ത് വരുന്ന ഭാഗത്തോ എനിക്ക് ഇൻട്രഡക്ഷൻ കൊടുത്താലേ അത് വർക്കിംഗ് കറക്റ്റ് ആയിട്ട് വരുള്ളൂ. വർക്ക് ചെയ്യുന്നുണ്ടാവും, പക്ഷെ സ്ക്രോൾ ചെയ്യുന്നുണ്ട് നമുക്ക് ഫീൽ ഇല്ല. ഓക്കെ, അപ്പൊ നമ്മുടെ വിൻഡോയിൽ നിൽക്കുമ്പോൾ കൺവട്ടത്തില്ലാത്ത ഒരു ഭാഗത്തേക്ക്, ആ പേജിന്റെ തന്നെ കൺവട്ടത്തില്ലാത്ത ഒരു ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്റേണൽ ലിങ്കിങ് ഉപയോഗിക്കുക. ഇനി അതിന്റെ കോഡിംഗ് സെക്ഷനിലേക്ക് പോവുക. അവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷൻ എന്നുള്ളതിന് ഞാൻ പ്രത്യേകമായിട്ട് ഒരു പേര് അവിടെ കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, എ ടാഗിന്റെ അകത്ത് നെയിം ഈസ് ഈക്വൽ ടു ഇൻട്രൊഡക്ഷൻ എന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. സ്മോൾ ലെറ്ററിൽ, ഐ മാത്രം ക്യാപിറ്റലിൽ, ബാക്കി എല്ലാം സ്മോൾ ലെറ്ററിൽ ഇൻട്രൊഡക്ഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ ഹെഡിങ് ആയിട്ട് ഞാൻ ഇൻട്രൊഡക്ഷൻ എന്നുള്ളത് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്. അത് അവിടെ വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമല്ല, അതൊരിക്കലും ഒരു ഹൈപ്പർ ലിങ്ക് എലമെന്റും അല്ല. ഓക്കെ, ആ സെക്ഷനിലേക്കാണ് അത് റീഡയറക്ട് ചെയ്യാൻ മാത്രം. ആ ഇൻട്രൊഡക്ഷൻ എന്നുള്ള ആ പേര് കൊടുത്ത് അതിന്റെ താഴെ എഴുതുന്ന കണ്ടന്റുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് പേര് കൊടുത്തിരിക്കുന്നത്, ഇവിടെ സ്മോൾ ലെറ്ററിൽ ഇൻട്രൊഡക്ഷൻ എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കാണാം എയർ എന്നുള്ള പേര്, എ ടാഗ് ഓപ്പൺ ചെയ്തിട്ട് നെയിം ഈസ് ഈക്വൽ ടു എയർ എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഹെഡിങ് എന്ന് പറയുന്നത്, കണ്ടന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് എയർ പൊല്യൂഷൻ, അത് എയർ പൊല്യൂഷനെ കുറിച്ച്. അപ്പൊ എയർ പൊല്യൂഷൻ എന്നുള്ള ആ കണ്ടന്റിന് കൊടുത്തിരിക്കുന്ന ഞാൻ നെയിം കൊടുത്തിരിക്കുന്നതാണ് എയർ എന്നുള്ളത്. അതേപോലെ വാട്ടർ പൊല്യൂഷന് ഞാൻ അതുപോലെ വാട്ടർ എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണാം ഇടയ്ക്കിടയ്ക്ക്, അത് ഒരേ സ്ഥലത്തൊന്നും അല്ല, ആദ്യം വാട്ടർ പൊല്യൂഷൻ എയർ പൊല്യൂഷൻ ഒരു സ്ഥലത്തും ഗോ ടു ഇൻട്രൊഡക്ഷൻ എന്നുള്ള താഴെയുമാണ് ചെയ്തിരിക്കുന്നത്. അവിടെ എ എച്ച് എഫ് ഈസ് ഈക്വൽ ടു എന്ന് പറഞ്ഞുകൊണ്ട് ഹാഷ് സിമ്പിളിന്റെ ഉള്ളിലാണ്, ഡബിൾ ഇൻവേർട്ടഡ് കോമയിലാണ് ഹാഷ് സിമ്പിൾ കൊടുത്തിട്ടാണ് ഞാൻ ഇൻട്രൊഡക്ഷൻ അതിന്റെ പേര് കൊടുക്കുന്നത്. എയർ എന്നോ വാട്ടർ എന്നോ ഇൻട്രൊഡക്ഷൻ എന്നോ ഒക്കെ കൊടുത്തിരിക്കുന്ന ഒരു ഹാഷ് സിമ്പിൾ കൊടുത്തിട്ടാണ്. കാരണം ഇതൊരു വെബ്സൈറ്റ് അല്ല, നമുക്ക് www. എന്നൊക്കെ പറഞ്ഞൊന്നും കൊടുക്കാനില്ല. അപ്പൊ അതൊരു നെയിം ആണ് എന്നുള്ളതും പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, ഇന്റേണൽ ലിങ്കിംഗ് ആണ് എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഒരു ഹാഷ് സിമ്പൽ അതിന്റെ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ക്ലിയർ? അപ്പൊ ഇന്റേണൽ ലിങ്കിങ്ങിന് മാത്രമേ നമ്മൾ എച്ച് എഫിൽ എഴുതുന്ന വാല്യൂവിൽ എന്ത് കൊടുക്കുള്ളൂ, ഹാഷ് സിമ്പിൾ കൊടുക്കുള്ളൂ. കാരണം ഇതൊരു പക്ക യു ആർ എൽ അല്ല, നമ്മൾ പഠിച്ചിട്ടുള്ള രീതിയിലുള്ള ഒരു യു ആർ എൽ അല്ല, ഒരു പേര് മാത്രമാണ്. അതുകൊണ്ട് അതൊരു ഇന്റേണൽ ലിങ്കിങ് ആണ് എന്ന് ഇന്റർപ്രറ്ററിന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വെബ് ബ്രൗസറിന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഹാഷ് സിമ്പിൾ കൊടുക്കുന്നത്. ഇനി ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ് നമ്മൾ വെറുതെ നോക്കുമ്പോഴും എച്ച് എഫിന്റെ കൂടെ ഹാഷ് സിമ്പിൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കും പെട്ടെന്ന് മനസ്സിലാവും അത് ഇന്റേണൽ ലിങ്കിങ് ആണ്. ഓക്കെ, അപ്പൊ എച്ച് എഫ് ഈസ് ഈക്വൽ ടു ഹാഷ് എന്നുള്ള സിമ്പിൾ ഇട്ടിട്ട് നമുക്ക് ഏത് ഡോക്യുമെന്റിലേക്കാണോ, സോറി, ഡോക്യുമെന്റിന്റെ ഏത് സെക്ഷനിലേക്കാണോ റീഡയറക്ട് ചെയ്യേണ്ടത്, ആ സെക്ഷന് നമ്മൾ നെയിം ആട്രിബ്യൂട്ട് ഉപയോഗിച്ച് കൊടുത്തിരിക്കുന്ന ഒരു പേരുണ്ടല്ലോ, ആ പേര് കൊടുക്കുക ഹാഷ് സിമ്പിളിന് ശേഷം. അത് ഡബിൾ ഇൻവേർട്ടഡ് കോമയിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് എക്സാമ്പിൾ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ ഒരു വലിയ ഡോക്യുമെന്റിന്റെ ഒരു സെക്ഷനിൽ നിന്നും മറ്റൊരു സെക്ഷനിലേക്ക് റീഡയറക്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ലിങ്കിങ് ആണ് ഇന്റേണൽ ലിങ്കിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ടൈപ്പ് ഓഫ് ലിങ്കിങ് ആണ് എക്സ്റ്റേണൽ ലിങ്കിങ്. എക്സ്റ്റേണൽ ലിങ്കിങ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതും പരിചയിച്ചിട്ടുള്ളതും, ഒരു വെബ് പേജിൽ നിന്ന് മറ്റൊരു വെബ് പേജിലേക്കോ വെബ്സൈറ്റിലേക്കോ പോകാൻ വേണ്ടി. ഒരു വെബ് പേജിൽ നിന്ന് ചിലപ്പോൾ ആ വെബ്സൈറ്റിലെ തന്നെ മറ്റൊരു പേജ് ആയിരിക്കാം അല്ലെ. സാധാരണ ഒരു വെബ്സൈറ്റ് എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ വെബ് പേജുകൾ ഉണ്ടാവും. അപ്പോൾ ഒരു വെബ് പേജിലെ, സോറി, ഒരു വെബ്സൈറ്റിലെ മറ്റൊരു വെബ് പേജിലേക്കോ, ഇപ്പൊ നമ്മുടെ സ്കൂളിന്റെ ഒരു വെബ്സൈറ്റ് ആണെന്ന് വെക്കുക, എന്റെ ഹോം പേജിൽ നമ്മൾ നിൽക്കുന്നു, അവിടെ ഇപ്പം പ്ലസ് വൺ കോമേഴ്സ്, പ്ലസ് ടു കോമേഴ്സ്, പ്ലസ് വൺ സയൻസ്, പ്ലസ് ടു സയൻസ് എന്ന് പറഞ്ഞ നാല് ഡിഫറെന്റ് വെബ് പേജുകളുണ്ട്. പിന്നെ നമ്മുടെ അക്കാഡമിക് കോ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, സ്പോർട്സ്, ആർട്സ് എന്നൊക്കെ, ലൈബ്രറി എന്നൊക്കെ പറഞ്ഞ പല വെബ് പേജുകൾ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മുടെ സ്കൂളിൽ തന്നെ ഒരു 10 വെബ് പേജുകൾ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ അതില് ഓരോ ക്ലാസ് വൈസ് ലിസ്റ്റ് ഉള്ള ഓരോരോ പേജുകൾ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ പ്ലസ് ടു കൊമേഴ്സിന്റെ ലിസ്റ്റ്, കുട്ടികളുടെ ലിസ്റ്റ് ഉള്ളത് പ്ലസ് ടു കൊമേഴ്സ് എന്നുള്ള പേര് ചെയ്ത ഒരു വെബ് പേജിലാണെന്ന് വിചാരിക്കുക. ഇപ്പൊ home.html എന്നുള്ള ഒരു പേജ് ഉണ്ട്, അതാണ് ആദ്യം ഓപ്പൺ ആയി വരിക, നമ്മുടെ സ്കൂളിന്റെ പിക്ചർ, ബേസിക് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ.
പിന്നെ അതിനുശേഷം മറ്റ് 9 പേജുകളുണ്ട് അതിലൊരു പേജാണ് plus2commerce.html എന്ന് വിചാരിക്കുക അപ്പം ഫ്രണ്ട് പേജിൽ അതിനുള്ള ലിങ്കുകൾ ഒക്കെ കൊടുത്തിട്ടുണ്ടോ കുറേ ലിങ്കുകൾ ഇങ്ങനെ മെനുസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ആ മെനുസിലുണ്ട് ലിസ്റ്റ് ഓഫ് സ്റ്റുഡൻസ് എന്നുള്ളൊരു മെനുവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങനെ താഴെ കുറേ ലിസ്റ്റ് കാണാം അതിൻ്റെ അകത്തുണ്ടോ plus1 commerce plus2 commerce plus1 science plus2 science എന്നുള്ള ഡീറ്റെയിൽസ് ലിങ്കുകൾ കാണും അതിൻ്റെ അകത്ത് കൊണ്ടുപോയി നിങ്ങൾ plus2 commerce ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും അതൊരു ഹൈപ്പർ ലിങ്ക് ആണ് പ്ലസ് ടു കൊമേഴ്സിന്റെ ഹൈപ്പർ ലിങ്ക് ആയിട്ടാണ് കൊടുത്തതെങ്കിൽ ആ വെബ്സൈറ്റിലെ തന്നെ പ്ലസ് ടു കൊമേഴ്സ് എന്നുള്ള പേജിലേക്ക് അത് റീഡയറക്ട് ചെയ്യും ഓക്കെ അപ്പൊ സെയിം വെബ് പേജിൽ തന്നെ സെയിം വെബ്സൈറ്റിലെ തന്നെ മറ്റൊരു വെബ് പേജിലേക്ക് വേണമെങ്കിൽ നമുക്ക് റീഡയറക്ട് ചെയ്യാം അല്ല എങ്കിൽ എൻ്റയർലി ഡിഫറെന്റ് ആയ വേറൊരു വെബ്സൈറ്റിലേക്ക് വേണമെങ്കിൽ റീഡയറക്ട് ചെയ്യാം നമ്മൾ നേരത്തെ കൊടുത്തില്ലേ DHSC കേരള അത് നമ്മളിപ്പോ ചെയ്യുന്ന ഒരു സൈറ്റ് അല്ല അത് വേറെ സർക്കാരിന്റെ ഒരു സൈറ്റ് ആണ് അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് റീഡയറക്ട് ചെയ്യാം സൈറ്റ് അഡ്രസ് അറിയാമെങ്കിൽ ഓക്കെ അപ്പൊ അങ്ങനെ മറ്റൊരു വെബ് പേജിലേക്കോ വെബ്സൈറ്റിലേക്കോ റീഡയറക്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്താ പറയുക എക്സ്റ്റേണൽ ഹൈപ്പർ ലിങ്ക് അതിന്റെ എക്സാമ്പിൾ നിങ്ങൾക്ക് നമ്മൾ ആദ്യം കാണിച്ച DHSC കേരള കാണിച്ച അതേ എക്സാമ്പിൾ തന്നെയാണ് എക്സ്റ്റേണൽ ലിങ്കിങ് എന്ന് പറയുന്നത് അതിൽ ഇന്റേണൽ എന്ന് പറഞ്ഞ രണ്ട് നെയിം കൊടുക്കേണ്ട കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്ത് വരുന്നില്ല നമുക്ക് ഏത് വെബ്സൈറ്റിലേക്ക് വേണമെങ്കിലും നമുക്ക് റീഡയറക്ട് ചെയ്ത് കൊടുക്കാം നമുക്ക് വെബ്സൈറ്റ് അഡ്രസ് അറിയാവുന്ന ഏത് വെബ് പേജിലേക്കോ വെബ്സൈറ്റിലേക്കോ വേണമെങ്കിൽ നമുക്ക് എക്സ്റ്റേണൽ ലിങ്കിങ് പ്രോസസ് ഉപയോഗിച്ച് റീഡയറക്ട് ചെയ്യാം ഓക്കെ ഇനി എക്സ്റ്റേണൽ ഹൈപ്പർ ലിങ്കിങ്ങിൽ നമ്മൾ HRF വാല്യൂ ആയിട്ട് കൊടുക്കുന്ന ഒരു URL ആണ് അല്ല ഇന്റേണൽ ഹൈപ്പർ ലിങ്കിങ്ങിൽ URL അല്ല ആ പേരാണ് കൊടുത്തത് ആർ സിമ്പിൾ ഇട്ടിട്ട് നമ്മൾ ആ പേരാണ് കൊടുത്തത് പക്ഷെ എക്സ്റ്റേണൽ ഹൈപ്പർ ലിങ്കിങ്ങിൽ HRF വാല്യൂ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഒരു URL തന്നെയാണ് URL കൊടുക്കുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ കൊടുക്കാം ഏതൊക്കെയാണ് അബ്സല്യൂട്ട് URL ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം റിലേറ്റീവ് URL ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം അബ്സല്യൂട്ട് URL എന്ന് പറയുമ്പോൾ എന്താണ് ആ വെബ്സൈറ്റിന്റെ മുഴുവൻ അഡ്രസ്സും കൊടുക്കണം അല്ലേ http://www.dhsckerala.gov.in എന്നുള്ള കംപ്ലീറ്റ് അഡ്രസ് കൊടുക്കുമ്പോൾ ആ സൈറ്റിലേക്ക് പോകും വെറുതെ നമ്മൾ പോയിട്ട് dhsckerala.gov.in കൊടുത്താൽ ചിലപ്പം പോയിക്കോണമെന്നില്ല അല്ലെങ്കിൽ DHSC കേരള എന്ന് മാത്രം കൊടുത്താൽ അത് പോയിക്കോണമെന്നില്ല അപ്പൊ അതിന്റെ കറക്റ്റ് പാത്ത് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ളത് അതാണ് അബ്സല്യൂട്ട് URL എന്ന് പറയുന്നത് റിലേറ്റീവ് URLലോ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ സ്കൂളിന്റെ വെബ്സൈറ്റിന്റെ ഹോം പേജിൽ നിന്നും അതിന്റെ അതിലെ തന്നെ മറ്റൊരു പ്ലസ് ടു കൊമേഴ്സിന്റെ പേജിലേക്ക് പോകണമെങ്കിൽ അവിടെ എന്താണ് ഈ HTML ഈ വെബ്സൈറ്റിലെ എല്ലാ പേജുകളും ഒരു ഫോൾഡറിലാണ് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുക അല്ലേ ഇപ്പം വേളങ്കോട് ഹയർ സെക്കൻഡറിക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള വെബ്സൈറ്റിന്റെ 10 വെബ് പേജുകൾ അടങ്ങുന്ന ഒരു വെബ്സൈറ്റ് ആണെങ്കിൽ ആ 10 വെബ് പേജുകളും ഒറ്റ ഫോൾഡറിലാണ് ഉണ്ടാവുക അപ്പൊ നമുക്ക് എന്ത് ഉപയോഗിക്കാം റിലേറ്റീവ് URL ഉപയോഗിക്കാം മുഴുവൻ അഡ്രസ്സും കൊടുക്കേണ്ട ആവശ്യമില്ല പകരം എന്ത് ചെയ്താൽ മതി അതിന്റെ പേരും എക്സ്റ്റൻഷനും മാത്രം കൊടുത്താൽ മതി ക്ലിയർ ആയോ ഇപ്പൊ എനിക്ക് ഏതെങ്കിലും ഒരു പേജിൽ നിന്ന് ഹോം പേജിലേക്കാണ് വരേണ്ടതെങ്കിൽ homepage.html എന്ന് കൊടുക്കാം അല്ലെങ്കിൽ ഹോം പേജിൽ നിന്ന് plus2commerce പേജിലേക്കാണ് പോകേണ്ടതെങ്കിൽ plus2commerce.html അല്ലെങ്കിൽ എന്താണ് അതിന് പേര് കൊടുത്തിരിക്കുന്നത് ആ പേര് .html കാരണം HTML പേജ് ആയതുകൊണ്ട് അത് HTML ആയിരിക്കും അതിന്റെ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് അല്ലെ അപ്പൊ അങ്ങനെ കൊടുത്താൽ ആ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പോവാം അപ്പൊ അബ്സല്യൂട്ട് URL ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം റിലേറ്റീവ് URL ആയിട്ട് വേണമെങ്കിൽ കൊടുക്കുക അത് ആ പേജിന്റെ സ്വഭാവം അബ്സല്യൂട്ട് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് റിലേറ്റീവ് ആയിട്ടാണോ ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അബ്സല്യൂട്ടോ റിലേറ്റീവോ തിരഞ്ഞെടുക്കുക അതൊക്കെ ഒത്തിരി തവണ എക്സ്പ്ലെയിൻ ചെയ്തതായതുകൊണ്ട് വീണ്ടും പറയുന്നില്ല ഓക്കെ അതാണ് എക്സ്റ്റേണൽ ഹൈപ്പർ ലിങ്കിങ് എന്ന് പറയുന്നത് അപ്പം ഹൈപ്പർ ലിങ്കിങ് എന്നുള്ളത് എന്താണെന്ന് നമുക്ക് മനസ്സിലായി രണ്ട് രീതിയിൽ കൊടുക്കാമെന്ന് പറഞ്ഞു എക്സ്റ്റേണൽ ഹൈപ്പർ ലിങ്കിങ്ങും ഇന്റേണൽ ഹൈപ്പർ ലിങ്കിങ്ങും എന്ന് പറഞ്ഞു ഓക്കെ ഇനി ഹൈപ്പർ ലിങ്കുകൾ ഉപയോഗിക്കാവുന്ന മറ്റ് രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങൾ കൂടെ പറയാം ടൈപ്പുകളല്ല ഇന്റേണൽ ഹൈപ്പർ ലിങ്ക് എക്സ്റ്റേണൽ ഹൈപ്പർ ലിങ്ക് അത് അവിടെ കഴിയും ഇനി നമുക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ ഞാൻ നേരത്തെ ഹയർ സെക്കൻഡറി എന്ന ടെക്സ്റ്റ് കൊടുത്തതിന് പകരം ആ സ്ഥാനത്ത് വേണമെങ്കിൽ എനിക്ക് ഇമേജ് ഒരു ഇമേജിനെ എങ്ങനെ വേണമെങ്കിൽ ഹൈപ്പർ ലിങ്ക് ആയിട്ട് ഉപയോഗിക്കാം ഗ്രാഫിക് ഹൈപ്പർ ലിങ്കിങ് എന്നാണ് അതിന് പറയാം ഇപ്പൊ നമ്മൾ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ ഓപ്പൺ ആവുന്നു അല്ലെങ്കിൽ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇമേജ് ഓപ്പൺ ആവുന്നു അല്ലെങ്കിൽ ഇമേജിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റൊരിടത്തേക്ക് റീഡയറക്ട് ആവുന്നു അപ്പൊ ഒരു ഇമേജ് തന്നെ എനിക്കൊരു ഹൈപ്പർ ലിങ്ക് എലമെന്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ എങ്ങനെ കൊടുക്കാം ഒന്നുമില്ല ആങ്കർ ടാഗിന്റെ ഓപ്പണിംഗ് ക്ലോസിംഗിന്റെ ഇടയ്ക്കാണ് എലമെന്റ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു അവിടെ നമ്മൾ എന്ത് ചെയ്യണം ഇമേജ് കൊടുക്കാനുള്ള കോഡ് എഴുതുക ഇമേജ് എങ്ങനെയാണ് കൊടുക്കുക ഒരു IMG ടാഗിന്റെ ഉള്ളിൽ അല്ലെ SRC എന്നുള്ള ആട്രിബ്യൂട്ടിൽ നമ്മൾ ആ ഇമേജിന്റെ പേര് കൊടുക്കും അത് അബ്സല്യൂട്ട് റിലേറ്റീവ് ആയിട്ട് കൊടുക്കാം അതിന് ഹൈറ്റോ വിഡ്തോ മറ്റ് ആട്രിബ്യൂട്ട് ബോർഡർ സെറ്റ് ചെയ്യാനോ സെറ്റ് ചെയ്യാം അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്കൊരു ഇമേജിനെ വേണമെങ്കിൽ അവിടെ കൊടുക്കാം എക്സാമ്പിൾ ശ്രദ്ധിക്കുക നിങ്ങൾക്ക് ഇവിടെ കാണാം http://www.dhsckerala.gov.in ആ സൈറ്റിലേക്കാണ് എനിക്ക് റീഡയറക്ട് ചെയ്യേണ്ടത് അവിടെ ഞാൻ കൊടുക്കുന്നത് ഹയർ സെക്കൻഡറി എന്നുള്ള ടെക്സ്റ്റ് അല്ല പകരം
opening closing angle tag ulil kodukuna oru image aanu image kodukumba adu pratheka tag img tag inde ullilana koduka appo avada sradhikkya img ennu njan open cheyittund src equal to ennu parannu njan dhsc ennaana dhsc ide suppose oru picture aanu aa oru department inde allengil emblem inde logo ide endengil picture aanu nu vicharikka appo njan dhsc ennu parannu koduthu dhsc.jpg ennulla peyilana adu save cheyidirikkunathu dhsc.jpg ini yang height set cheyittund width set cheyittund border venengil enikku kodukka venengil kodukka venengil kodukka adu nammude ishtam appo aa image aa img tag kodutha sthalathu image varum annatte nammal anchor tag close cheyunu appo nammal aa website run cheyumba enganeyanu varuka nammal adinu munpu shesha content okke undengil aa content okke varum ee hyperlink koduthalathu oru image aanu varuka ആ ഇമേജ് കൊണ്ടുപോയി നമ്മൾ കർസർ പോയിന്റർ വെച്ചിട്ടുണ്ടെങ്കിൽ കർസർ പോയിന്റർ എന്നായിട്ട് മാറും ഈ ഒരു ഷേപ്പിലുള്ള കർസർ പോയിന്റർ ആയിട്ട് അത് മാറും അല്ലാതെ ഇമേജ് ബ്ലൂ ഷേപ്പിലൊന്നും മാറില്ല കേട്ടോ ഇമേജിന്റെ കാര്യത്തിൽ കളർ മാറുകയൊന്നുമില്ല പക്ഷെ നമ്മൾ കർസർ പോയിന്റർ കൊണ്ടുവെക്കുമ്പോൾ അത് ഈ ഷേപ്പിലേക്ക് കർസർ പോയിന്ററിന്റെ ഐക്കൺ മാറും ഓക്കെ അപ്പൊ നമുക്ക് അത് ക്ലിക്ക് ചെയ്താൽ അത് നമ്മൾ ഏത് സൈറ്റാണ് കൊടുത്തിരിക്കുന്നത് ഏത് വെബ് പേജ് ആണ് കൊടുത്തിരിക്കുന്നത് അങ്ങോട്ടത് റീഡയറക്ട് ചെയ്യും ക്ലിയർ ഒന്നുമില്ല നേരത്തെ എഴുതിയ എക്സ്റ്റേണൽ ഹൈപ്പർലിങ്ക് എഴുതിയതുപോലെ തന്നെ അവിടെ നമ്മൾ ഹയർ സെക്കൻഡറി എന്നുള്ള ടെക്സ്റ്റ് കൊടുത്തു അതിന് പകരം ഇവിടെ നമ്മളൊരു ഇമേജ് കൊടുത്തു ഇമേജ് എങ്ങനെയാണ് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് ആ മെത്തേഡ് ഉപയോഗിച്ച് ഇവിടെ ഇമേജ് കൊടുക്കുന്ന കോഡ് എഴുതി കൊടുത്തു അത്രയും മാത്രമേ വ്യത്യാസമുള്ളൂ ഓക്കെ ഇനി വേറൊരു ടൈപ്പ് ഓഫ് നമുക്ക് ലിങ്കിങ് ഉപയോഗിക്കാവുന്നതാണ് ഇമെയിൽ ലിങ്കിങ് അതായത് ചിലയിടത്തൊക്കെ കാണാൻ നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഒക്കെ ഫോർവേഡ് ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഇന്ന ഇന്ന ഡിപ്പാർട്ട്മെന്റിന്റെ അല്ലെങ്കിൽ ഇന്ന കമ്പനിയുടെ ഇമെയിലിലേക്ക് ലിങ്ക് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട് കമ്പനിയുടെ വേറെ ചിലപ്പോൾ ഇമെയിൽ തന്നെ വേണം ലിങ്ക് ആയിട്ട് കൊടുക്കാം ചിലപ്പോൾ കമ്പനിയുടെ പേര് മാത്രമായിരിക്കും ലിങ്ക് ആയിട്ട് കൊടുക്കുന്നത് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവരുടെ ഇതിലേക്ക് മെയിൽ അയക്കാനുള്ള മെയിൽ ബോക്സ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്ന രീതിയിൽ ലിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ടാവും നമ്മൾ പ്രത്യേകമായിട്ട് ജിമെയിലോ യാപ്പോ ഒന്നും പോയി ഓപ്പൺ ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല പകരം അവരുടെയിലേക്ക് ഇമെയിൽ അയക്കാൻ പാകത്തിൽ പേജ് ഓപ്പൺ ആവുന്ന രീതിയിൽ റീഡയറക്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യാം അതിനാണ് ഇമെയിൽ ലിങ്കിങ് എന്ന് പറയുന്നത് ഇമെയിൽ ലിങ്കിങ് ചെയ്യണമെങ്കിൽ നമ്മൾ പ്രത്യേകം ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള ഹൈപ്പർ ലിങ്ക് പ്രോട്ടോകോൾ ഉണ്ട് മെയിൽ ടു ഇമെയിൽ ലിങ്കിങ്ങിന് വേണ്ടി പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഹൈപ്പർ ലിങ്ക് പ്രോട്ടോകോൾ ആണ് മെയിൽ ടു MAILTO മെയിൽ ടു എന്നുള്ള ഹൈപ്പർ ലിങ്ക് പ്രോട്ടോകോൾ ഉണ്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കണം എന്ന് മാത്രം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് എന്താണ് അതിന്റെ പർപ്പസ് ഞാൻ പറഞ്ഞു നമ്മളൊരു കണ്ടന്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന്റെ മെയിൽ ബോക്സിലേക്ക് പോകുന്ന രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി അപ്പൊ അതെങ്ങനെയാണ് വർക്ക് ചെയ്യാൻ ചോദിച്ചാൽ അവിടെ ശ്രദ്ധിക്കുക എക്സാമ്പിൾ ശ്രദ്ധിക്കുക ഞാൻ SERT എന്നുള്ള SERT കേരളയുടെ ഇമെയിൽ അയക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഒരു സ്റ്റേറ്റ് അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക AHREF ഈക്വൽ ടു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് SERTKerala@gmail.com എന്നുള്ള മെയിൽ അഡ്രസ് ആണ് കൊടുക്കേണ്ടത് ആ മെയിൽ അഡ്രസ് ഡബിൾ ഇൻവേർട്ടഡ് കോമയിൽ കൊടുത്തിട്ട് അതിന്റെ തൊട്ട് മുമ്പ് HREF is equal to എന്ന് പറഞ്ഞിട്ട് ഞാൻ മെയിൽ ടു എന്നുള്ള ഹൈപ്പർ ലിങ്ക് പ്രോട്ടോകോൾ എഴുതിയിട്ടുണ്ട് മെയിൽ ടു എന്നുള്ള ഹൈപ്പർ ലിങ്ക് പ്രോട്ടോകോൾ ഒരു കോളൻ അതിനുശേഷം ഏത് മെയിൽ അഡ്രസ് ആണോ ആ മെയിൽ അഡ്രസ് കൊടുക്കുക അവിടെ വെബ്സൈറ്റിന്റെ അഡ്രസ് അല്ല അവരുടെ മെയിൽ അഡ്രസ് ആണ് കൊടുക്കേണ്ടത് അവിടെ ശ്രദ്ധിക്കുക @gmail.com അങ്ങനെയാണ് വരുന്നത് അല്ലെ ഒരു ഡൊമൈൻ നെയിം ഒക്കെ പ്രത്യേകം കാണാം അപ്പം SERTKerala@gmail.com എന്നുള്ള മെയിൽ അഡ്രസ് മെയിൽ ടു എന്ന ശേഷം കോളൻ ഇട്ടിട്ട് @gmail.com കൊടുക്കുക ഓക്കെ അതിനുശേഷം പിന്നെ ഞാൻ SERT എന്നുള്ളൊരു ടെക്സ്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ട് അതെന്താണ് ഹൈപ്പർ ലിങ്ക് കണ്ടന്റ് ആണ് അപ്പം അതെങ്ങനെയാണ് വർക്ക് ചെയ്യുക നിങ്ങൾ അവിടെ അതിന്റെ ഔട്ട്പുട്ട് പോലെയുള്ള ഭാഗത്ത് ശ്രദ്ധിച്ചാൽ അറിയാം SERT എന്നുള്ളത് നീല കളറിൽ വരും അവിടെ കൊണ്ടുവച്ചാൽ എനിക്ക് കർസർ പോയിന്റർ ഇങ്ങനെ കൈയുടെ ഷേപ്പിലേക്ക് ആ രീതിയിലേക്ക് മാറും ആ SERT എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ എന്ത് സംഭവിക്കും ഈ SERTKerala@gmail.com എന്നുള്ള ആ മെയിൽ ബോക്സിലേക്കാണ് അത് ഓപ്പൺ ആവുക ഇനി നിങ്ങൾക്ക് SERT എന്ന് കൊടുക്കുന്നതിന് അവർ വേണമെങ്കിൽ SERTKerala@gmail.com എന്ന് വേണമെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കും അപ്പോൾ അവർക്ക് കാണുമ്പോഴേ മനസ്സിലാവും അത് തന്നെയാണ് ഇമെയിൽ അഡ്രസ് അതിൽ ക്ലിക്ക് ചെയ്താൽ മെയിൽ ബോക്സിലേക്ക് പോകും ഇമെയിൽ അഡ്രസ് തന്നെ വേണമെങ്കിൽ SERT സ്ഥാനത്ത് കൊടുക്കാം അല്ലെങ്കിൽ ഒരു പേരായിട്ട് വേണമെങ്കിലും കൊടുക്കാം എങ്ങനെ അത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് കൊടുക്കാവുന്നതാണ് ക്ലിയർ ക്ലിയർ ആയെന്ന് വിചാരിക്കുക നിങ്ങളിതൊന്ന് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ സിസ്റ്റത്തിലോ മൊബൈലിലോ ആപ്പിൻ്റെ അകത്തോ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും ഞാൻ ഇങ്ങനെ സ്ക്രീൻഷോട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എന്നാൽ പോലും ചെയ്ത് നോക്കിയാൽ ക്ലിയർ ആവും അത്ര കൺഫ്യൂഷൻ ഉണ്ടാവുന്ന കാര്യമില്ല ഓക്കെ അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് ലിങ്കിങ്ങിനെ കുറിച്ചാണ് ഹൈപ്പർ ലിങ്കിങ്ങിനെ കുറിച്ചാണ് അല്ലെ ഒരു ടെക്സ്റ്റിലോ ഒരു ഇമേജിലോ ഒരു HTML എലമെന്റിലോ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വെബ് പേജിലേക്കോ അല്ലെങ്കിൽ വെബ് പേജിലെ മറ്റൊരു സെക്ഷനിലേക്കോ റീഡയറക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഹൈപ്പർ ലിങ്കിങ് എന്ന് പറയുക അല്ലെ ഹൈപ്പർ ലിങ്കിന്റെ പ്രധാനപ്പെട്ട അത് ഉപയോഗിക്കേണ്ട ടാഗ് എന്ന് പറയുന്നത് ആങ്കർ ടാഗ് എന്ന് പറയുന്നത് എ ടാഗ് ആണ് ഉപയോഗിക്കുന്നത് അത് കണ്ടെയ്നർ ടാഗ് ആണ് ഇനി അതിന്റെ എ ടാഗിന്റെ പ്രധാനപ്പെട്ട രണ്ട് ആട്രിബ്യൂട്ട്സ് എന്ന് പറയുന്നത് HREF ഉം നെയിമുമാണ്
HRF എന്ന് പറയുന്നത് നമുക്ക് മറ്റൊരു വെബ്സൈറ്റിലേക്ക് ഒക്കെ പോകാനാണെങ്കിൽ അതിന്റെ URL മറ്റൊരു സെക്ഷനിലേക്ക് പോകാനാണെങ്കിൽ അതിനെ കൊടുത്തിരിക്കുന്ന പേര് ആണ് HRF ന്റെ വാല്യൂ ആയിട്ട് കൊടുക്കേണ്ടത് നെയിം എന്ന് പറയുന്നത് നമുക്ക് ഇന്റേണൽ ലിങ്കിങ്ങിനു വേണ്ടി ഒരു പ്രത്യേക സെക്ഷൻ ഡിഫൈൻ ചെയ്യുമ്പോൾ ആ സെക്ഷന് പേര് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നെയിം എന്നുള്ള ആട്രിബ്യൂട്ട് ഉപയോഗിക്കുന്നത് രണ്ട് തരത്തിലുള്ള ഹൈപ്പർലിങ്കിംഗ് ആണുള്ളത് ഇന്റേണൽ ലിങ്കിംഗ് എക്സ്റ്റേണൽ ലിങ്കിംഗ് ഇന്റേണൽ ലിങ്കിംഗ് ഒരു പേജിൽ തന്നെ മറ്റൊരു സെക്ഷനിലേക്ക് പോകും അപ്പൊ ആ സെക്ഷന് നെയിം എന്നുള്ള ആട്രിബ്യൂട്ട് ഉപയോഗിച്ച് പേര് കൊടുക്കുക എന്നിട്ട് HRF ഉപയോഗിക്കുമ്പോൾ ഹാഷ് സിമ്പിൾ ഫ്രണ്ടിൽ ഇട്ടിട്ട് ആ പേര് കൊടുത്താൽ ആ സെക്ഷനിലേക്ക് അത് റീഡയറക്ട് ചെയ്യുന്നതായിരിക്കും എക്സ്റ്റേണൽ ലിങ്ക് ചെയ്യാനൊന്നുമില്ല നെയിം ആട്രിബ്യൂട്ട് ഉപയോഗിക്കേണ്ട HRF മാത്രം ഉപയോഗിച്ചാൽ മതി HRF ഈസിക്വൽ ടു എന്ന് പറഞ്ഞ് വെബ്സൈറ്റിന്റെ അഡ്രസ് നമ്മൾ കൊടുക്കുക അത് റിലേറ്റീവ് ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം അബ്സല്യൂട്ട് ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം അത് എങ്ങനെ കൊടുക്കാൻ സാധിക്കും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഓക്കെ ഇനി ഈ ഹൈപ്പർലിങ്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് മേഖലകളാണ് ഒന്ന് ഗ്രാഫിക്കൽ ഹൈപ്പർലിങ്ക് അതായത് പിക്ചർ ഒക്കെ കൊടുത്തിട്ട് പിക്ചറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റൊരു പേജിലേക്ക് റീഡയറക്ട് ചെയ്യുന്നത് അതിന് പ്രത്യേകിച്ചൊന്നുമില്ല നമ്മൾ സാധാരണ ടെക്സ്റ്റ് എഴുതി കൊടുക്കുന്നത് രണ്ട് ഓപ്പണിംഗ് ക്ലോസിംഗ് ആങ്കർ ടാഗിന്റെ ഇടയിൽ വരുന്ന ഭാഗത്ത് ഒരു ING ടാഗ് ഉപയോഗിച്ച് ഇമേജ് കൊടുക്കുക നമുക്ക് ഏത് ഇമേജ് ആണ് കൊടുക്കേണ്ടത് ആ ഇമേജ് കൊടുക്കുക മാത്രം നമ്മൾ ചെയ്താൽ മതി വേറെ ഒന്നാണ് ഇമെയിൽ ലിങ്ക് എന്ന് പറയുന്നത് ഇമെയിൽ ലിങ്ക് ചെയ്യാൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഒരു കാര്യം മാത്രമാണ് ഒരു ഹൈപ്പർ ലിങ്ക് പ്രോട്ടോകോൾ ആയിട്ടുള്ള മെയിൽ ടു എന്നുള്ളൊരു പ്രോട്ടോകോൾ അതിനകത്ത് ഉപയോഗിക്കണം അത് HRF-ന്റെ കൂടിയാണ് ഉപയോഗിക്കേണ്ടത് HRF ഈസ് ഈക്വൽ ടു എന്ന് പറഞ്ഞ് നമ്മൾ ഒരു ഇമെയിൽ അഡ്രസ് കൊടുക്കുമ്പം അതിന്റെ തൊട്ട് മുമ്പ് മെയിൽ ടു എന്നുള്ള പ്രോട്ടോകോൾ എഴുതി ഒരു കോളൻ സിമ്പിൾ വിട്ടിട്ട് വേണം കൊടുക്കാൻ അത് കാണുമ്പോൾ മനസ്സിലാവും ഇമെയിൽ ലിങ്കിംഗ് ആണ് എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവും അന്ന് അതിന്റെ ഇമെയിൽ പ്രോട്ടോകോൾ വ്യത്യാസമായതുകൊണ്ടാണ് അതിന്റെ പ്രോട്ടോകോൾ പ്രത്യേകമായിട്ട് തന്നെ ഉപയോഗിക്കാൻ കാരണം അതിനുശേഷം നമുക്ക് കണ്ടന്റ് കൊടുക്കാം അത് ഇമെയിൽ അഡ്രസ് തന്നെ കൊടുക്കാം അല്ലെങ്കിൽ ടെക്സ്റ്റ് വേണേൽ കൊടുക്കും SERT എന്ന് കൊടുത്തത് അതേപോലെ വേണേൽ കൊടുക്കാം അല്ലെങ്കിൽ SERTkerala.gov.@gmail.com എന്നുള്ള ഇമെയിൽ അഡ്രസ് വേണമെങ്കിൽ എങ്ങനെ വേണേലും കൊടുക്കാം ആ കണ്ടന്റിന് അവിടെ വലിയ പ്രാധാന്യമില്ല അപ്പൊ അങ്ങനെ വേണേലും കൊടുക്കാം അപ്പൊ ഈ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത് അപ്പം ഇന്ന് പഠിപ്പിച്ച ലിങ്കിങ് ഹൈപ്പർ ലിങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഒന്ന് ചെയ്ത് നോക്കിയാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് അത് മനസ്സിലാവും അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യം തന്നെ കുറച്ചൊരു കോംപ്ലിക്കേഷൻ വരുന്ന ഇന്റേണൽ ലിങ്കിങ് മാത്രമേ ഉള്ളൂ കാരണം അത് വലിയൊരു ഡോക്യുമെന്റ് തന്നെ നമ്മൾ ഉണ്ടാക്കണം അങ്ങനെയൊക്കെ വരുന്നോണ്ടുള്ളൊരു കോംപ്ലിക്കേഷൻ ഉള്ളൂ അല്ലാത്ത എല്ലാ കാര്യങ്ങളും സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് നോക്കാമെന്നുള്ളത് ഒരാളെ ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാളും അതുകൊണ്ടാണ് അപ്പം എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ് നോട്ടുകൾ കൃത്യമായിട്ട് എഴുതി വെക്കുക എക്സാമ്പിളുകൾ തന്നിരിക്കുന്നതൊക്കെ എഴുതുക ചില എക്സാമ്പിൾ ടെക്സ്റ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അതും കൂടെ നോക്കി ഒന്ന് എഴുതി വെക്കുക അപ്പം അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ